രേഷ്മ പ്രണാമം എല്ലാവർക്കും. രേഷ്മ മാതാജി ഇല്ല, അത് കാരണമാണ് മാതാജിക്ക് എന്തോ എമർജൻസി എന്തോ ഇഷ്യൂ ആണ്. രേഷ്മ മാതാജി ഇല്ലാത്ത കാരണമാണ്. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതമേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാ ദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തദാഞ്ജന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗദേവ് ജനതോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി എല്ലാവരും വീഡിയോ ഒക്കെ ഓഫ് ചെയ്യണല്ല. ഹരേ കൃഷ്ണ എല്ലാവരും എന്ത് പറ്റി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് മൂന്നാമത്തെ അധ്യായം അല്ലേ? മൂന്നാമത്തെ അധ്യായം പറഞ്ഞത് എന്നോട്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതിക്ക് ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ അധ്യായം പറയുന്നത് കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്, എല്ലാത്തിൻ്റെ ഉറവിടം ഭഗവാൻ, എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ഭഗവാനാണെന്ന് പറയാണ്. ഇതില് എല്ലാവരുടെ ശ്ലോകം പറയുന്നത് സുതവാചിന് പറയുന്നത് ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മത മഹാദാദ അദാബി സംഭൂതം ഷോഡശകൽ അതോ ലോകശുശ്രൂഷയാ. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹാ അദാബി സംഭൂതം ഷോഡശകല അതൗ ലോകശുശ്രൂഷയാ. അതിൽ പറയുന്നത് സൂത മഹർഷി അരുളി ചെയ്തു, സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം വിശ്വരൂപമായ പുരുഷാവതാരത്തിൽ സ്വയം വിസ്തരിച്ചു. അനന്തരം ബൗദ്ധ സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടക പദാർത്ഥങ്ങളെയും ആവിഷ്കരിച്ചു. അപ്രകാരം പ്രാഥമികമായി ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്കാണ് ഇപ്രകാരം അത് പ്രവർത്തിച്ചത്. അപ്പൊ ഇതില് ശരിക്കും ഭഗവാന്റെ വിസ്തരണങ്ങളെ പറ്റിയാണ്, ഭഗവാന്റെ അവതാരങ്ങളെ പറ്റിയാണ് നമുക്ക് ഈ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. ഭഗവാന്റെ അവതാരങ്ങൾ നമുക്കറിയാം, 22 അവതാരങ്ങൾ ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ അവതാരത്തിന്റെ ആദ്യം സൃഷ്ടിനെ പറ്റി പറയാണ്. ശരിക്കും അടക്കം അതില് നമ്മൾ കൃഷ്ണന്മാർ 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാവുന്നതാണ്. സാമാന്യ ജനങ്ങളുടെ പൂർണ്ണമായ പരമമായ നന്മ എന്ത്? എല്ലാവരുടെ സമൃദ്ധിക്കായി സർവ്വ വേദശാസ്ത്രങ്ങളും വിശിഷ്ടമായ അന്തസത്ത എന്താണെന്ന് ദയവായി വിശദീകരിക്കുക. പരമദിവ്യോത്തമ പുരുഷൻ ദേവി ഗർഭത്തിൽ ആവിർഭവിച്ചതിന്റെ മുഖ്യ ഉദ്ദേശം എന്താണ്? ഭഗവാൻ തന്റെ അവതാരങ്ങൾ, സൃഷ്ടിസ്ഥിതി വീരഹാസ കൃത്യങ്ങളെ കുറിച്ച് ഞങ്ങളോട് പറയുക. ഭഗവാന്റെ ബഹുവിധമായ അവതാരങ്ങളിൽ
ലീലകളെ കുറിച്ച് ഞങ്ങളോട് പറയുക. ശ്രീകൃഷ്ണൻ സ്വധാമിലേക്ക് പ്രയാണം ചെയ്ത ശേഷം അസക്തമായ ധർമ്മതത്വത്തിൽ എപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നതെന്ന് ആരെയാണ്? അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ശരിക്കും ചോദ്യം. ഋഷിമാരുടെ ചോദ്യങ്ങൾ 6 കാര്യങ്ങളാണ്. ഈ 6 കാര്യങ്ങളിലെ 4ാമത്തെ ചോദ്യമാണ് സൃഷ്ടിയും പിന്നെ അവതാരങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറയുന്നത്. ആ കാര്യമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഭഗവാന്റെ സൃഷ്ടിയും ഭൗതിക സൃഷ്ടിയും പിന്നെ അവതാരങ്ങൾ, അതാണ് സാഹസ്യ കൃതികൾ. ഈ അധ്യായത്തിൽ നമുക്കിപ്പോ വെറുതെ നോക്കുമ്പോൾ നമുക്ക് ഈ 3ാമത്തെ അധ്യായം നോക്കുമ്പോൾ അതിനെ ഒരു 5 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. 5 സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ളതിൽ ആദ്യം പുരുഷാവതാരങ്ങള്, ഭഗവാന്റെ അവതാരങ്ങളെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പുരുഷാവതാരമുണ്ട്, ലീലാവതാരമുണ്ട്, ഗുണാവതാരമുണ്ട്, മന്വന്ത അവതാരങ്ങളുണ്ട്, യുഗാവതാരങ്ങളുണ്ട്, പിന്നെ പല അവതാരങ്ങൾ ശ്രേണികൾ ഉണ്ടെന്ന് അറിയാം. അപ്പൊ ആദ്യത്തെ വരുന്നതാണ് പുരുഷാവതാരം. സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിക്കുന്നതാണ് പുരുഷാവതാരങ്ങൾ. അപ്പൊ പുരുഷാവതാരം ഉണ്ട്. പിന്നെന്താണ്, അപ്പൊ 1 തൊട്ട് 5 വരെയുള്ള കാര്യങ്ങൾ, 5 വരെയുള്ള ശ്ലോകങ്ങൾ പുരുഷാവതാരങ്ങളെ പറ്റിയാണ്, സൃഷ്ടിയുടെ കാര്യങ്ങളാണ്. അപ്പൊ അവതാരങ്ങളിൽ സൃഷ്ടിക്ക് വേണ്ടി ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി നമുക്ക് ജനറൽ ആയിട്ട് അറിയാം. കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, അതേപോലെ തന്നെ ഗർഭോദായ വിഷ്ണു. ഈ വിഷ്ണുമാരെ പറ്റിയാണ് പുരുഷാവതാരങ്ങൾ എന്ന് പറയുന്നത്. അത് 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇതിൽ പറയുന്നത്. അത് 5 വരെ ശ്ലോകങ്ങള് പുരുഷാവതാരങ്ങളും സൃഷ്ടി അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ പറയുന്നത് 6 തൊട്ട് 29 വരെ അവതാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. മെയിൻ ആയിട്ടുള്ള അവതാരങ്ങൾ 22 അവതാരങ്ങൾ. ഓരോ അവതാരത്തിനെ പറ്റി ചെറിയ ചെറിയ ഒരു ശ്ലോകങ്ങൾ പോലെ നമുക്ക് പറഞ്ഞു തരാണ്. ഓരോ അവതാരത്തിന് പല അവതാരങ്ങൾ ഉണ്ടല്ലോ ഭഗവാന്റെ. അവതാരങ്ങളെ പറ്റി ഓരോന്നായിട്ട് പറഞ്ഞു തരാണ്. 6 തൊട്ട് 29 വരെയുള്ള ശ്ലോകങ്ങൾ ഓരോ ശ്ലോകം ഓരോ അവതാരങ്ങൾക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെ 22 അവതാരത്തോളം എന്നാണ് പറയുന്നുണ്ട്. അതാണ് അടുത്തത് 29ാമത്തെ ശ്ലോകം വരെ അവതാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. അടുത്തത് വിരാട് രൂപത്തിന്റെ സാങ്കല്പിക ഭൗതിക രൂപങ്ങൾ. നമുക്കറിയാം ഭഗവാന്റെ വിശ്വരൂപം. ആ രൂപത്തെ പറ്റിയിട്ടുള്ള വർണ്ണനകൾ മുഴുവനാണ് 30 തൊട്ട് 34 വരെയുള്ള ശ്ലോകങ്ങൾ. പിന്നെ അടുത്തത് 35 തൊട്ട് 39 വരെയുള്ള ശ്ലോകങ്ങള് ഭഗവാനെ വിവരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാണ്. ഭഗവാൻ എന്താണ് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. പിന്നെ അടുത്തത് കൃഷ്ണന്റെ സാഹിത്യ അവതാരമായ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്തത്വങ്ങൾ, ലാസ്റ്റുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്. അപ്പൊ ഇതില് ഈ അധ്യായത്തിൽ 5 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പുരുഷാവതാരങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ബാക്കിയുള്ള അവതാരങ്ങളെ പറ്റിയുള്ള വിശദമായിട്ടുള്ള ചർച്ചയാണ്. അതാണ് 6 തൊട്ട് 29 ശ്ലോകങ്ങൾ വരെ. അതായത് ഏകദേശം 23 ശ്ലോകത്തോളം എന്താണ് അവതാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. പിന്നെ എന്താണ് ഭഗവാന്റെ വിരാട് രൂപം, ജീവന്റെ സങ്കല്പം, ഇതൊക്കെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് അടുത്തത് പറയുന്നത്. പിന്നെ ഭഗവാനെ പറ്റി കൃഷ്ണന്റെ സാഹിത്യ അവതാരമായ ഭാഗവതത്തിന്റെ മഹത്തത്വങ്ങൾ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ബേസിക് ആയിട്ട് ഈ 3ാം അധ്യായത്തിന്റെ വിവരണം ഇതാണ്. ഇതില് ജനറൽ ആയിട്ട് ഈ അധ്യായത്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാണ്. ഇപ്പൊ നമുക്കറിയാം ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ അവതാര ഭഗവാനാണ്. അതിൽ ആദ്യത്തെ അവതാരമാണ് പുരുഷാവതാരമായിട്ടുള്ള സെക്ഷൻ ഉണ്ട്. അതിൽ നമുക്കറിയാം കാരണോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു. അപ്പൊ കാരണോദായ വിഷ്ണു ആണ് പ്രഥമ പുരുഷൻ. നമുക്കറിയാം സ്റ്റാർട്ടിങ് കാരണോദായ വിഷ്ണു എന്നാണ്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം വരുന്നത് കാരണോദായ വിഷ്ണുവിൽ നിന്നാണ്. പിന്നെ വരുന്നതാണ് ഗർഭോദായ വിഷ്ണു. ഗർഭോദായ വിഷ്ണുവാണ് 2ാമത്തെ പുരുഷൻ, 2ാമത്തെ അവതാരം. അവിടെ നിന്നാണ് ഗർഭോദായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. താമരയിൽ വന്നിട്ട് വരുന്നത് നമുക്കറിയാതെ ബ്രഹ്മാവിന്റെ ജനനം. പിന്നാണ് ക്ഷീരോദായ വിഷ്ണു വരുന്നത്. ക്ഷീരോദായ വിഷ്ണു എന്ന് പറയുമ്പോൾ അത് എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവ് രൂപത്തിൽ, അത് നമുക്കറിയാം. എല്ലാ ജീവാത്മാക്കളുടെ പരമാത്മാവ് രൂപത്തിൽ ക്ഷീരോദായ വിഷ്ണു ഉണ്ട്. പിന്നെ ഈ അവതാരങ്ങൾ എന്ന് പറയുമ്പോ
അവതാരങ്ങളെ ലിസ്റ്റാണ് നമ്മൾ പറഞ്ഞില്ലേ. 20 എത്ര 6 തൊട്ട് 29 വരെയുള്ള ശ്ലോകങ്ങൾ അവതാരങ്ങളെ പറ്റി പറയാണ്. ഓരോ അവതാരങ്ങളെ പറ്റി പറയാണ്. 4 കുമാരന്മാര്, വരാഹമൂർത്തി, നാരദൻ, യജ്ഞൻ, ഋഷഭദേവൻ, പൃഥു ചക്രവർത്തി, മത്സ്യം, കൂർമ്മം, ധന്വന്തരം, മോഹിനി, നരസിംഹം, വാമനൻ, പരശുരാമൻ, വ്യാസദേവൻ. ഇതൊക്കെ അവതാരങ്ങളെ പറ്റി പറയാണ്. എത്ര വരെ? 29ാമത്തെ ശ്ലോകം വരെ അവതാരങ്ങളെ പറ്റി പറയണം. അപ്പൊ ഓരോ അവതാരത്തിനും 1-2 ശ്ലോകം വെച്ച് അല്ലെങ്കിൽ 1 ശ്ലോകം വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയുന്നതാണ് ഇതില് മഹത്തത്വം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിലെ സൃഷ്ടി ഘടകങ്ങൾ 16 പ്രാഥമിക തത്വങ്ങളുണ്ട്. അതായത് ഈ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഘടകങ്ങൾ, എന്തൊക്കെ ഘടകങ്ങൾ കൊണ്ടാണ് ഈ ഭൗതിക ലോകം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു തന്നെ 16 തത്വങ്ങൾ, 16 കാര്യങ്ങൾ അതിലുണ്ട്. അതിനെപ്പറ്റി പറയാണ്. പിന്നെ പ്രകൃതിയും പുരുഷനും, ഭൗതിക പ്രകൃതിയും പുരുഷനും, അതായത് ഭഗവാനും, അതായത് ഭൗതിക പ്രകൃതിയും ഭഗവാനും എന്നുള്ള രീതി അത്. പിന്നെ ഓരോ ജീവാത്മാവിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്? സേവനം, ആത്മസാക്ഷാത്കാരം, ഭഗവത്ധാമത്തിലേക്കുള്ള മടക്കം. ഇതാണ് ഇതിന്റെ ഈ അധ്യായത്തിന്റെ ഒരു ചുരുക്കം. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞില്ല എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ആരും വീഡിയോ ഓഫ് ചെയ്തിരിക്കാറുണ്ട് എല്ലാവരും? എല്ലാവരും വീഡിയോ ഓഫ് ആണ്. ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ. ഓക്കെ. പിന്നെ ഇത്രയും പേരേ ഉള്ളൂ ഇതില്? 6 പേരുള്ളൂ അവിടെ ക്ലാസ്സില്? 6 അല്ല 5 പേര്. ഒരു പ്രഭു കൂടി ഉണ്ട്. ആ പ്രഭു ട്രാവലിംഗിലാണ്, നാട്ടിലേക്ക് യാത്ര. 6 പേരുള്ളൂ അല്ലേ അപ്പൊ അകപ്പാടെ ക്ലാസ്സില്? അതെ പ്രഭു. 5 പേരാണ് പരീക്ഷ എഴുതാനായിട്ടുള്ളത്. 5 പേരുള്ളൂ അല്ലേ? 5 പേര്. 5 പേരുള്ളൂ അല്ലേ? 5 പേരുള്ളൂ അല്ലേ ക്ലാസ്സിൽ? ഹരേ കൃഷ്ണ. ആ ശരി. വളരെ കുറവാ. ഓക്കെ ഹരേ കൃഷ്ണ. അതിനെ ചോദിച്ചത്. മാതാജി ഇല്ലാത്തതിനോട് ഞാൻ എടുക്കുകയാണ്. മാതാജിക്ക് എന്തോ ഇഷ്യൂ വന്നു. ഓക്കെ, ഞാൻ വിചാരിച്ചു കുറെ പേരുണ്ടാവും ധരിച്ചു. ഒരു 10-20 പേരുണ്ടാവാറുണ്ട് സാധാരണ ക്ലാസ്സിലെ. അതാ ചോദിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയുന്നത്, ഇത് നമുക്ക് മനസ്സിലായി. പുരുഷാവതാരങ്ങള്, അതേപോലെ തന്നെ അവതാരങ്ങളും അവരുടെ പിന്നെ പറയുന്നത് പുരുഷാവതാരങ്ങള്, സോറി അതിന് മുന്നത്തെ എന്തൊരു പറഞ്ഞു നമ്മള്? ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി 6 ചോദ്യത്തില് അവതാരങ്ങളെ പറ്റിയാണ് ഈ അധ്യായം പറയുന്നത്. പിന്നെ ഈ അധ്യായത്തില് പല സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ സെക്ഷനിൽ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പുരുഷാവതാരങ്ങളെ പറ്റി, പിന്നത്തത് അവതാരങ്ങളെ പറ്റി, പിന്നത്തെ വിരാട് രൂപത്തെ പറ്റി, പിന്നെ ഭഗവാനെ വിവരിക്കണം, പിന്നെ ഭഗവാന്റെ ഭാഗവതത്തെ പറ്റി വർണ്ണിക്കണം. ഇതാണ് ഈ അധ്യായം. പിന്നെ വീണ്ടും തുടർന്നാണ് വിഷയങ്ങൾ ഒന്നും കൂടെ ഡിവൈഡ് ചെയ്ത് പറയാണ്. 3 പുരുഷാവതാരം കുറിച്ച് വിശദമായി വിവരിക്കും. നമുക്കറിയാം 3 അവതാരങ്ങളുണ്ട്. കാരണോദ്ധായ വിഷ്ണു, ഗർഭോദ്ധായ വിഷ്ണു, ക്ഷീരോദയം. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതിനെപ്പറ്റി വിശദമായിട്ട് വിവരിക്കുകയാണ് ഇതില്. പിന്നെ 6 തൊട്ട് 11 വരെയും 5 അവതാരങ്ങളെ പറ്റി വിശദീകരിക്കുകയാണ്. അവതാരങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുകയാണ് ഇതില്. അപ്പൊ ആദ്യത്തെ നമ്മൾ പറഞ്ഞു, ആ ശ്ലോകത്തിൽ പറയുന്നത് സൂത മഹർഷി അരുളി ചെയ്തു, സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം വിശ്വരൂപമായ പുരുഷാവതാരത്തിൽ സ്വയം വിസ്തരിച്ചു. അനന്തരം ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടക പദാർത്ഥങ്ങളെയും ആവിഷ്കരിച്ചു. അപ്രകാരം പ്രാഥമികമായി ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. ഭൗതിക പ്രപഞ്ച സൃഷ്ടിയാണ് ഇപ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചത്. അപ്പൊ ആദ്യം എങ്ങനെ സൃഷ്ടി നടന്നെന്ന് പറയാണ്.
ഭഗവാൻ ഭൗതിക ലോകം എങ്ങനെയൊക്കെ തന്നെ എന്താണ് ഭഗവാൻ പുരുഷാവതാരത്തിലേക്ക് കടക്കണം. അപ്പൊ പുരുഷാവതാരത്തിലേക്ക് കടന്നതിന് ശേഷം പിന്നെന്താണ് അനന്തരം ഭൗതിക സൃഷ്ടിക്ക് വേണ്ടിയിട്ട് പല ഘടകങ്ങളുണ്ട്, അത് സൃഷ്ടിച്ച് അത് ആവിഷ്കരിച്ചു. അപ്രകാരം പിന്നെന്താണ് അതിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സൃഷ്ടിനെ പറ്റി അവതാരങ്ങളെ പറ്റി പറയുമ്പോ ഈ അവതാരത്തെ രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോ ഒന്ന് എന്ന് പറയുമ്പോൾ ശരിക്കും ഭഗവാന്റെ വിസ്തരണങ്ങൾ, ഭഗവാന് ഡയറക്റ്റ് ആയിട്ട് വരുന്നത്, ഒന്ന് പല കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നത്, അങ്ങനെ അതിന് ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ അതില് ആദ്യം ഭഗവാനിൽ നിന്നുള്ള ഫസ്റ്റ് വിസ്തരണമാണ് ബലദേവൻ. ഈ ബലദേവനിൽ നിന്നാണ് വാസുദേവൻ, സംഘർഷൻ, പ്രത്യുപ്നൻ, അനിരുദ്ധൻ. നമ്മളെ ഭഗവാനിൽ നിന്ന് ഫസ്റ്റ് വിസ്തരണമാണ് ബലദേവനിൽ നിന്ന് വാസുദേവൻ, സംഘർഷൻ, പ്രത്യുപ്നൻ, അതേപോലെ തന്നെ അനിരുദ്ധൻ. പിന്നെ ഈ സംഘർഷണത്തിൽ നിന്ന് വരുന്നതാണ് നാരായണൻ. നമുക്ക് പണ്ട് അറിയണാണ്. ഈ നാരായണനിൽ നിന്ന് വരുന്നതാണ് വാസുദേവൻ, സംഘർഷൻ, പ്രത്യുപ്നൻ, വീണ്ടും അനിരുദ്ധൻ. പിന്നെന്താണ് സംഘർഷനിൽ നിന്ന് വീണ്ടും വരുന്നതാണ് മഹാവിഷ്ണു, കാരണോദാശ വിഷ്ണു, പിന്നെ ഗർഭോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു. ഇതാണ് സൃഷ്ടിക്ക് വരുന്ന വിഷ്ണുമാര്. കൃഷ്ണനിൽ നിന്ന് അഥവാ ഗോവിന്ദനിൽ നിന്ന് ബലരാമൻ വരുന്നു, ബലരാമനിൽ നിന്ന് സംഘർഷനിൽ നിന്ന് നാരായണനിൽ നിന്ന് രണ്ടാമത്തെ സംഘർഷനിൽ നിന്ന് മഹാവിഷ്ണുവിൽ നിന്ന് ഗർഭോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു. അതാണ് ഫസ്റ്റ് വിസ്തരണത്തിന്റെ ലിസ്റ്റ് പറയുമ്പോ. അപ്പൊ ബലരാമൻ, സംഘർഷണൻ, നാരായണൻ, മഹാസംഘർഷണൻ, മഹാവിഷ്ണു, ഗർഭോദാശ വിഷ്ണു, പിന്നെ ക്ഷീരോദാശ വിഷ്ണു. ഇതാണ് ഇതിന്റെ സങ്കല്പം. അതായത് വിസ്തരണത്തെ പറ്റി പറയാണ്. ഇതില് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ പറയാണ്. 3 പുരുഷരൂപങ്ങളുണ്ട്. അതില് പുരുഷരൂപം എന്തിനുള്ളതാണ്? സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സൃഷ്ടിക്ക് എന്തിനാണ് ചെയ്തിട്ടുള്ളത്? ആദ്യത്തെ ഭാവാർത്ഥത്തില് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ സൃഷ്ടി എന്തിനായിട്ടുള്ളതാണ്, ഈ ഭൗതിക ലോകം എന്തിനാ സൃഷ്ടിച്ചെന്ന് പറയാണ്. ആദ്യത്തെ ഈ ശ്ലോകത്തിൽ അതിന്റെ ഭാവാർത്ഥത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. നിത്യബദ്ധമായ ആത്മാക്കൾക്ക് ശക്തമായ അഭിലാഷങ്ങളുണ്ട്. നമുക്ക് പലതരം അഭിലാഷങ്ങളുണ്ട്. അത് പൂർത്തീകരിക്കാം. അത് ഇതിന്റെ ലക്ഷ്യമാണ്. അത് പൂർത്തീകരിച്ചിട്ട് വീണ്ടും നമ്മൾ ഭഗവത്ധാമത്തിലേക്ക് കടക്കാം. അതാണ് പുരുഷരൂപം സൃഷ്ടിച്ചു. പിന്നെ അതാണ് തെറ്റ് തിരുത്താനുള്ള സ്ഥലമാണത്. ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചു, നമുക്ക് ശക്തമായ അഭിലാഷങ്ങളുണ്ട്, അത് പൂർണ്ണമായി നിറവേറ്റാം. ആ തെറ്റുകൾ എന്താണ് തിരുത്താ, വീണ്ടും നമുക്ക് കടക്കാം. ഏത് ആത്മീയ ലോകത്തിലേക്ക് കടക്കാം. ഇതാണ് ലക്ഷ്യം. ഇല്ല, കടന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കടന്നു. പിന്നെ എന്താണ്? മഹത്തത്വത്തിൽ 16 ഘടകങ്ങളുണ്ട്. ഈ മഹത്തത്വം എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്ന് പറയുമ്പോൾ അതിന് 16 ഘടകങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് പറഞ്ഞത്. 5 സ്ഥൂലം, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ മനസ്സ്. ഇങ്ങനെ 16 കൂട്ടിയതാണ് ഈ മഹത്തത്വം എന്ന് പറയുന്നത്. അതിലാണ് ഭഗവാൻ പിന്നെ സൃഷ്ടി നടത്തുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മാവ് അങ്ങനെ വരുന്നത്. ഭഗവത്ഗീത മുതലായ ഉൾപ്പെട്ട വ്യത്യസ്ത സ്ഥലങ്ങളിൽ നൽകിയിരിക്കുന്ന ഭൗതിക ഘടകങ്ങളുടെ വ്യത്യസ്ത എണ്ണങ്ങൾ മനസ്സിലാക്കാൻ 11 ഘടകങ്ങൾ, 7 ഘടകങ്ങൾ, 24. ഭൗതികതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് 24 ഘടകങ്ങൾ ഉണ്ടെന്ന്. അതാണ് അതിൽ പറഞ്ഞത്. ഉദാഹരണം, വ്യത്യസ്ത മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ അവതാരങ്ങളെ വിഭജിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അവതാരത്തെ തന്നെ, അവതാരങ്ങൾ എടുക്കുമ്പോ അതിനെ തന്നെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഭഗവാന്റെ ആത്മീയമായിട്ടുള്ളതും ഒന്ന് ഭഗവാന്റെ മായശക്തിയും. 2 തരത്തിലുള്ള അവതാരത്തെ തന്നെ ജനറൽ ആയിട്ട് ചിത്തശക്തിയും അതുപോലെ തന്നെ മായശക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭഗവാന്റെ ഫസ്റ്റ് അവതാരങ്ങളെ തന്നെ 2ആയിട്ട് തിരിച്ചിരിക്കുന്നു എന്ന് പറയാണ്. ഇതിൽ പറയുന്നത് പരമദിവ്യത്വം പുരുഷനായ ശ്രീകൃഷ്ണൻ ഭൗതിക പ്രപഞ്ചങ്ങളെ അദ്ദേഹത്തിന് പൂർണ്ണ അധികാരമുള്ള അംശങ്ങളിലാണ് സംരക്ഷിക്കുന്നത് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഈ ഭൗതിക ലോകം ആരെയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു? ആരാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? നമുക്കറിയാം, ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളായിട്ടുള്ള, പൂർണ്ണ അവതാരങ്ങളായിട്ടുള്ള, അതിന് പൂർണ്ണാവതാരങ്ങൾ എന്ന് പറയുന്നത് അതാണ് ഗർഭോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു, അതുപോലെ തന്നെ കാരണോദാശ വിഷ്ണുവലാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഭൗതിക സൃഷ്ടിയിൽ ത്രിവിധ പുരുഷഭാവങ്ങളുണ്ട്. ത്രിവിധങ്ങളിൽ ആദ്യ രൂപം
കാരണോദാശ വിഷ്ണു, മറ്റുള്ളവ ഗർഭോദാശ വിഷ്ണു, ക്ഷീരോദാശ വിഷ്ണു. വീണ്ടും അതിൽ പറയാണ്, ഒന്ന് കാരണോദാശ വിഷ്ണു, ഒന്ന് ക്ഷീരോദാശ വിഷ്ണു, ഒന്ന് ഗർഭോദാശ വിഷ്ണു. ആ സൃഷ്ടി എന്ന് പറയുമ്പോൾ 3 തരം വിഷ്ണു രൂപങ്ങളാണെന്ന് പറഞ്ഞു തരാണ്. അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ് ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാക്കൾക്ക് വിഷയാസാധനങ്ങൾക്ക് അവസരവും അതോടൊപ്പം തന്നെ അവരുടെ യഥാർത്ഥ വ്യവസ്ഥാത്മക അവസ്ഥയെ മനസ്സിലാക്കാനുള്ള സന്ദർഭവും നൽകിയിരിക്കുന്നു. ഭൗതിക ലോകത്തിൽ അനേക ജന്മങ്ങൾക്ക് ശേഷം സത്യം ഗ്രഹിക്കുന്ന ഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾ വാസുദേവനിൽ പാദകമലങ്ങളിൽ അഭയം പ്രാപിച്ച മുക്തമുക്തങ്ങളോട് ചേരുന്നു. ഇതിനാണ് ഈ ഭൗതിക ലോകം. ഭൗതിക ലോകം എന്തിനാണ് പറഞ്ഞത്? നമ്മള് ഭൗതിക ലോകത്തില് നമുക്ക് പല ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങള് അത് മനസ്സിലാക്കി അതിനുള്ള സന്ദർഭം നമുക്ക് തന്നിരിക്കുകയാണ്. പിന്നെന്താണ്, നമ്മളത് മനസ്സിലാക്കി പിന്നെ ആ സത്യം ഗ്രഹിച്ച് പിന്നെ നമ്മൾ ഭഗവാന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുക. അതിനാണ് ഭൗതിക സൃഷ്ടിയുടെ കാരണം എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ അങ്ങനെ ഗ്രഹിക്കാത്തവർക്ക് എന്ത് വരുന്ന പറയുന്നത്? അങ്ങനെ ഗ്രഹിക്കാത്തവർ വീണ്ടും, അതായത് ഉന്മൂലനം ചെയ്യും ഭൗതിക ശക്തി. അതായത് പ്രകൃതി നശിച്ചു പോണ സമയത്ത്, ആ പ്രളയം വരുന്ന സമയത്ത് വീണ്ടും നമ്മ മഹത്തത്വത്തിലേക്ക് അവിടേക്ക് തന്നെ വീണ്ടും, അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കമ്പി സിമെന്റ് ഇതെല്ലാം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ബിൽഡിംഗ് ഉണ്ടായി, ലാസ്റ്റ് ബിൽഡിംഗ് പൊളിഞ്ഞു പോകുമ്പോ കമ്പി മണ്ണും ഭൂമിയിലേക്ക് വരുന്നത് പോലെ ആ മഹത്തത്വത്തിലേക്ക് നമ്മൾ ലയിച്ചു പോകും. സൃഷ്ടി വീണ്ടും നടക്കുമ്പോൾ മഹത്തത്വം വീണ്ടും പ്രകടമാകും. ഈ കമ്പി മണ്ണെടുത്തിട്ട് വീണ്ടും ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പോലെ ബിൽഡിംഗ് സൃഷ്ടി നടക്കുമ്പോൾ വീണ്ടും നമ്മൾ അതിലേക്ക് വരും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് സൃഷ്ടി നടക്കുമ്പോൾ ഈ മഹത്തത്വം വീണ്ടും പ്രകടമാകുന്നു. ഈ മഹത്തത്വത്തെ ാണ് 5 സ്ഥൂല ഘടകങ്ങൾ, 11 ഇന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 16 തിരിച്ചിരിക്കുന്നു. അപ്പൊ ഈ മഹത്തത്വത്തെയാണ് 16 ഘടകങ്ങളായിട്ട്, ഈ 16 ഘടകങ്ങൾ അതിലുണ്ട്. ആ 16 ഘടകങ്ങളായിട്ട് അതിലാണ് ജ്ഞാനേന്ദ്രിയങ്ങളായാലും കർമ്മേന്ദ്രിയങ്ങളായാലും മനസ്സ് ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോഴാണ് പഞ്ചഭൂതങ്ങൾ ഇതൊക്കെ കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഈ 16 തത്വങ്ങൾ എന്ന് പറയുന്നത്. 16 ഭഗവതിയിൽ 24 തത്വത്തിനെ പറ്റി പറഞ്ഞാൽ ഇത് തന്നെ അതിന്റെ ഒരു വിസ്തരണം, അത്രയും ചിന്തിക്കാൻ നമുക്ക്. അങ്ങനെ വരുന്നതാണ്, അതാണ് ഭൗതിക മഹത്തത്വം എന്ന് പറയുന്നത്. അത് വീണ്ടും നശിക്കും, വീണ്ടും പ്രളയം നശിച്ചു പോകും, വീണ്ടും നമ്മൾ അതിൽ കിടന്നിങ്ങനെ കറങ്ങും. അതിവിശാലവും അനന്തവുമായ ആത്മീയ ആകാശ നിശ്ചിത സ്ഥാനത്തെ മഹത്തത്വത്തെ സംഹരിച്ചിരിക്കുന്നു. അപ്പൊ മഹത്തത്വം എന്ന് പറയുന്നത് അതിവിശാലമായ ആത്മീയ ലോകത്തിന്റെ ഒരു സ്ഥലത്തായിട്ട് ഇത് നിലനിൽക്കുന്നു എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സൃഷ്ടിയുടെ കാരണവും അതെങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു, ഏത് തരം അവതാരങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയാണ്. അപ്പൊ അതിൽ വരുന്നതാണ് പുരുഷാവതാരങ്ങൾ. ഓക്കെ, അടുത്ത ശ്ലോകം. യസ്യം അപ്സിശയനസ്യ യോഗനിദ്രാം വിദഗ്നത നാഭിഹദ്രാമബുന്ദാസി ബ്രഹ്മ വിസർജം പദീഹി. അതിൽ പറഞ്ഞ പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ചസാഗരത്തിൽ ശയിക്കുന്നു. പുരുഷാവതാരത്തിലെ ശരീരത്തിന്റെ നാഭി സരസിൽ നിന്നും ഒരു താമരത്തണ്ട് പൊന്തി വരികയും ആ തണ്ടിന്റെ അഗ്രത്തിൽ വിടർന്ന ദിവ്യമായ താമരപ്പൂവിൽ സർവശക്തികളുടെയും അധിപനായ വിശ്വ സൃഷ്ടാവായ പത്മസംഭവൻ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. പിന്നെ അടുത്ത സെക്കൻഡ് സ്റ്റേജ് എന്താണ്? അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കറിയാം, അതായത് ഗർഭോദാശ വിഷ്ണു. അപ്പൊ ഗർഭോദാശ വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതാണ് നാഭിയിൽ നിന്ന് ആര് ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിന് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പറയാണ്. ഗർഭോദാശ വിഷ്ണു ബ്രഹ്മാവിന്റെ, അപ്പൊ രണ്ടാമത്തെ ശ്ലോകം പറയുന്നത് ഗർഭോദാശന്റെ വിഷ്ണു ഗർഭോദാശ വിഷ്ണു വിസ്തരിക്കുന്നതും ബ്രഹ്മാവിന്റെ ജനനം ക്ഷീരോദയാനുള്ള ശക്തിയില്ല. ഇങ്ങനെ 4 കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗർഭോദാശ വിഷ്ണുവിന്റെ വിസ്തരണവും ബ്രഹ്മാവിന്റെ ജനനവും എന്താണ് ക്ഷീരോദാശ വിഷ്ണു എന്നും, പിന്നെ പ്രകൃതിക്ക് സൃഷ്ടിക്കാനുള്ള കഴിവില്ല, സൃഷ്ടിക്കാനുള്ള ശക്തി കൊടുക്കുന്നത് ഭഗവാനാണെന്ന് പറയാണ്. പരമദിവ്യോത്തമ പുരുഷന്റെ ഈ പൂർണ്ണ സവിശേഷതകളെയും ഗ്രഹിക്കുന്ന ഒരാൾ ഭഗവാൻ ഉചിതമായി മനസ്സിലാക്കുന്നു. അപ്പൊ ഈ ഭഗവാന്റെ ഈ സവിശേഷതകളെ ഗ്രഹിക്കുന്ന ആളെയാണ് എന്തുള്ളൂ. അപ്രകാരം ജ്ഞാതാവ് ജനന മരണ വാർദ്ധക്യ രോഗസ്ത്രവസ്ഥയെ തുടങ്ങിയ ഭൗതികാവസ്ഥകളിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെടുന്നു. ഈ വസ്തുതയെ ഭൗതികതയിൽ ഉദ്ഘോഷിച്ചിരിക്കുന്നു.
അപ്പൊ എന്താണ് ഇതൊക്കെ മനസ്സിലാക്കുന്നവനാണ് ഈ ജനന മരണ അവസ്ഥയിൽ നിന്ന് ജനനാവസ്ഥയിൽ നിന്ന് മാറുന്നത്. ഇതാണ് പറഞ്ഞിട്ടുള്ളത് ഏതില് ഭാഗവതത്തിൽ ഈ ശ്ലോകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ നമ്മളത് ആദ്യം ഇപ്പൊ തന്നെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു. അപ്പൊ ഭഗവാന്റെ വിസ്തരണം, അതായത് ക്ഷീരോദാശായ ഗർഭോദാശായ വിഷ്ണുവിനെ പറ്റിയാണ് ഈ 2ാം ശ്ലോകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ താമര തണ്ടിനുള്ളിൽ പൂർണ്ണ അധികാരമുള്ള ഗ്രഹസമുച്ചയങ്ങളെ 14 വിഭജനങ്ങളുണ്ട്. അതിൽ ലൗകിക ആസക്ത ഗ്രഹങ്ങൾ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇതില് താമരത്തണ്ട് നമ്മൾ ഫോട്ടോ കാണിച്ചിരിക്കുകയാണ്. താമരത്തണ്ടാണ് അതിൽ ഏറ്റവും മുകളിലാണ് ബ്രഹ്മതി. ഈ താമരത്തണ്ടിനുള്ളിലാണ് ഈ 14 ലോകങ്ങൾ ഉള്ളത് എന്ന് പറഞ്ഞു. അതിന്റെ മധ്യഭാഗത്തിലാണ് ഉള്ള ലൗകിക ആസക്തമുള്ള ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത്. പരമാത്മാവ് ക്ഷീരോദാശായ വിഷ്ണു അദ്ദേഹത്തെ ഹരി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ക്ഷീരോദാശായ വിഷ്ണുവിനെയാണ് ഹരി എന്ന് പറയുന്നത്. ഈ ഹരിയാണ് നമ്മുടെ ഉള്ളിലുള്ളത് പരമാത്മാ രൂപത്തിൽ. എല്ലാവരുടെയും ജീവചൈതന്യം എന്ന് പറഞ്ഞത് ക്ഷീരോദാശായ വിഷ്ണുവാണ്. ആദ്യത്തേതായ കാരണോദാശായ സമ്പൂർണ്ണ ഭൗതിക ഘടകങ്ങളെയും സൃഷ്ടിച്ച് മഹത്തത്വത്തിൽ സഞ്ചരിക്കുന്നു. അതായത് കാരണോദാശായ വിഷ്ണു എന്താണ് മഹത്തത്വത്തിൽ സഞ്ചരിക്കും. ഭൗതിക ഘടകങ്ങൾ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദായ വിഷ്ണുവാണ്. കാരണം എന്താണ്? പ്രപഞ്ചങ്ങള് കാരണോദാശായ വിഷ്ണു സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സൃഷ്ടിച്ച് 2ാമത്തെ ഗർഭോദാശായ ഓരോ പ്രപഞ്ചത്തിനും ഗർഭോദാശായ വിഷ്ണു എന്ത് ചെയ്യും? അങ്ങനെ പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ച് അതിൽ ഓരോ പ്രപഞ്ചത്തിനുള്ളില് ഗർഭോദാശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും സന്നിവേശിക്കുന്നു, ഓരോ പ്രപഞ്ചത്തിനുള്ളിലേക്ക് ചെല്ലുന്നു. 3ാമത്തത് അവസാനത്വമായ ക്ഷീരോദാശായ വിഷ്ണു സർവ ഭൗതിക വസ്തുക്കളിലും ചരവും അചരമായ എല്ലാത്തിനും പരമാത്മാവാകുന്നു. ചരവും അചരവുമായിട്ട് ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാത്തിലും വസ്തുക്കളിലും എന്താണ്? പരമാത്മാവായിട്ട് ആരിയിരിക്കുന്നു? ക്ഷീരോദാശായി വിഷ്ണു ഇരിക്കുന്നു എന്ന് പറയാണ്. അടുത്ത ശ്ലോകം. യസ്യ അവയവ സംസ്ഥാനേ കൽപ്പിത ലോക വിസ്താര തദൈ ഭഗവതാ രൂപം വിശ്വത്തം സമുദ്ദമൂർച്ഛിതം. വിശാലവും ബൃഹത്തുമായ പുരുഷ സ്വരൂപത്തിൽ സർവപ്രപഞ്ച ഗ്രഹവ്യൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സൃഷ്ടിതമായ ഭൗതിക ഘടകങ്ങളെ ആശ്രയിക്കാതെ അദ്ദേഹത്തിന് നിലനിൽക്കാം. അപ്പൊ ഭഗവാൻ വേറെ, സൃഷ്ടി വേറെ, ഇത് രണ്ടാണ്. അതാണ് പറയുന്നത് ഭഗവാൻ ഇതിനൊന്നും ബന്ധമില്ല, ഭഗവാൻ വേറെയാണ് എന്ന് പറയാണ്. ഭഗവാൻ സൃഷ്ടിച്ചു, ഭഗവാന്റെ ശക്തി തന്നെയാണ് സൃഷ്ടി കാരണങ്ങളും കാരണത്തിന്റെ കാരണവും. ഓരോ അവതാരങ്ങളും ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. പക്ഷെ ഭഗവാൻ അതല്ല എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. തന്റെ 3ാമത്തെ. അപ്പൊ അതില് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് ഭഗവാൻ നിൽക്കുന്നത്? ഭഗവാൻ വേറെ, ഭൗതിക ലോകം വേറെ. അപ്പൊ ഭൗതിക ലോകത്തിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വിശ്വരൂപത്തിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചുള്ള വിവരണം ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നൽകിയിരിക്കുന്നു. വിശ്വരൂപം അതായത് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ നിൽക്കുന്നു, അതാണ് വിശ്വരൂപം. അപ്പൊ പല കാര്യത്തിൽ വ്യത്യസ്ത ഘടകങ്ങൾ ഭഗവാന്റെ അവയവങ്ങളായി സങ്കല്പിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. കാരണം ഒരു ബദ്ധജീവാത്മാവിനെ സംബന്ധിച്ചോടവൻ അവൻ കാണുന്നതും അവൻ വിശ്വസിക്കുന്നതാണ്. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തിൽ കാണുന്നതിന് മുഴുവനെയും ഭഗവാന്റെ അവയവങ്ങളായിട്ട് സങ്കല്പിക്കുന്നതാണ് വിശ്വരൂപം. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെയേ കാണാൻ കഴിയുള്ളൂ ഭഗവാനെ. അതാണ് അതില് പറയുന്നത്. തന്റെ ശക്തികളെ സർവഭൗതിക ഘടകങ്ങളിൽ ഉൾക്കൊള്ളുന്ന മഹത്തത്വത്തിന്റെ രൂപത്തിൽ വിസ്തരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തികളെ മുഴുവൻ ഈ ശക്തികളെ മുഴുവനും എന്താണ്? മഹത്തത്വത്തിന്റെ രൂപത്തിൽ വിസ്തരിച്ചിരിക്കുന്നു, അതായത് ഭൗതിക പ്രകൃതിയിൽ വിസ്തരിച്ചിരിക്കുന്നു. ഭഗവത് അവതാരങ്ങളും അതോ ഭഗവത് ശക്തി വിസ്തരണങ്ങളും സ്വയം ഭഗവാനും ഒരർത്ഥത്തിൽ ഏകമാണ്. അപ്പൊ എന്താണ്? ഭഗവത് അവതാരങ്ങളും ഭഗവത് ശക്തി വിസ്തരണങ്ങളും, ഭഗവത് അവതാരങ്ങളും ഭഗവത് ശക്തി വിസ്തരണങ്ങളും, അപ്പൊ രണ്ടാണ്. അത് സ്വയം ഭഗവാനും ഒരർത്ഥത്തിൽ പറഞ്ഞത് എല്ലാതും ഒന്നാണ്. പക്ഷെ എന്താണ്? അന്ന് വ്യത്യാസമുണ്ട്, ഭിന്നം അഭിന്നം.
നമ്മൾ പറഞ്ഞു ഭേദം അഭേദം അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. എന്നാൽ മഹത്തത്വം ഭഗവാനിൽ നിന്ന് വിഭിന്നമാണ്. അപ്പൊ അത് മഹത്തത്വം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് വിഭിന്നമാണ്. ബാക്കിയെല്ലാതും എന്താണ് ഭഗവാന്റെ തന്നെ രൂപം, അതിന് ഏകമാണ് ഭഗവാൻ. അതാണ് ഭഗവാന്റെ ശക്തി മഹത്തത്വത്തിലേക്ക് എത്തുമ്പോഴോ അതിന് ശക്തി വരുന്നത്. അത് ഭഗവാനല്ല, എന്നാൽ ഭഗവാന്റെ എല്ലാതും അതിൽ അടങ്ങിയിട്ടുണ്ട്. ആകയാൽ ഏകകാലത്ത് ഭഗവാൻ ഭഗവത് ശക്തിയും ഭിന്നവും അഭിന്നമാകുന്നു. ആകയാൽ ഏകകാലത്ത് ഭഗവാൻ ഭഗവത് ശക്തിയും ഭിന്നവും അഭിന്നമാകുന്നു. പിന്നെ ഭഗവാൻ അനശ്വര രൂപം, അനശ്വര സ്വരൂപം മഹത്തത്വ സൃഷ്ടിക്ക് മുന്നേ തന്നെ നിലനിന്നിരുന്നു. അപ്പൊ എന്താണ് ഭഗവാന്റെ രൂപം, ആ സ്വരൂപം, ഭഗവാന്റെ ഈ അനശ്വര സ്വരൂപം മഹത് സൃഷ്ടിക്ക് മുന്നേ തന്നെ നിലനിന്നിരുന്നു. അപ്പൊ സൃഷ്ടിക്ക് മുന്നും ഭഗവാൻ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചു, അതില് ഭഗവാന്റെ ശക്തികൾ വരുന്നു, അതില് എന്താണ് ഓരോന്നും ഓരോ തരം അവതാരങ്ങൾക്ക് കൊടുക്കാണ്, ഓരോ കാര്യങ്ങളും അവരവരുടെ ഡ്യൂട്ടീസ് ചെയ്യാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഇത് 4 ഇതിൽ 4ാമത്തെ ശ്ലോകം വായിക്കാം. പശ്യന്തേതോ രൂപമദ്രചക്ഷുഷാ സഹസ്രപദരോരു ഭുജാനന്ദാത്ഭുതം സഹസ്രമൂർത്ത ആശിനാസികം സഹസ്രമൗല അംബരകുണ്ടല ലോലിസൽ. ഭക്തന്മാർ പൂർണ്ണമായ കുറ്റമാത്ര നേത്രങ്ങളാൽ സഹസ്ര ഉരുക്കളും പാദങ്ങളും ഹസ്തങ്ങളും വദനങ്ങളുമുള്ള സർവശായിയും അസാധാരണമായ പുരുഷാവതാരത്തിന്റെ അതീന്ദ്ര രൂപം ദർശിക്കുന്ന ഒരു സാമാന്യ രൂപത്തിൽ സഹസ്ര ശിരസ്സുകളും കർണങ്ങളും നേത്രങ്ങളും നാസികളുമുണ്ട്. അവയെല്ലാം സഹസ്ര കിരീടങ്ങളാലും തേജസ്സുള്ള കുണ്ടലങ്ങളാലും പൂമാലകളാലും സമ്പൂജ്യമായി അലങ്കരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ പറ്റി വർണ്ണിക്കാനാണ് ഈ ശ്ലോകം. ഭഗവാന്റെ വിശ്വരൂപത്തില് ആ രൂപത്തെ പറ്റി വർണ്ണിക്കാനാണ് ഈ 4ാമത്തെ ശ്ലോകം. അപ്പൊ നിലവിലുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രമായ ഭഗവാന് യാതൊന്നും ദർശിക്കാനാകില്ല. ആകയാൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ ഭക്തിയുടെ സേവനത്തിൽ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അപ്പൊ സാധാരണ രീതിയിൽ ഭഗവാന്റെ അതീന്ദ്ര രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ രൂപത്തെ ദർശിക്കണമെങ്കിൽ നമുക്ക് എന്താണ്, നമ്മളെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം പറയുന്നത് നിദാനം ബീജമവ്യയം യസ്യ സംശയേന സുജൃതോ ദേവതിരത്നരാധയാം. പ്രപഞ്ചത്തിലെ ബഹുവിധ അവതാരങ്ങളുടെ അവ്യയമായ ബീജവും നിദാനവും ഉത്ഭവ കേന്ദ്രവും ഈ രൂപമാകുന്നു. ആ രൂപത്തിന്റെ പൂർണ്ണാംശങ്ങളിൽ നിന്നും ദേവന്മാർ, മനുഷ്യർ തുടങ്ങിയ വ്യത്യസ്തമായ ജീവാത്മാക്കൾ രൂപം കൊണ്ടു. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തെ പറ്റിയാണ് വീണ്ടും ഇതില് വർണ്ണിക്കുന്നത്. പുരുഷാവതാരം മഹത്തത്വത്തിന്റെ അസംഖ്യം പ്രപഞ്ചങ്ങളാ സൃഷ്ടിക്ക് ശേഷം പുരുഷാവതാരമായി പ്രവേശിച്ചു. അപ്പൊ സൃഷ്ടിനെ തന്നെ കാര്യങ്ങൾ ഇതിൽ പറയാണ്. കാരണം മഹത്തത്വത്തിൽ അസംഖ്യം പുരുഷാവതാരം, അതായത് കാരണോദാശായ വിഷ്ണുവിൽ നിന്ന് പിന്നെ എന്താണ് മഹത്തത്വം അസംഖ്യം പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ചു. അവിടെ നിന്ന് പിന്നെ ഓരോന്നിലും ഗർഭോദാശായ വിഷ്ണുവായിട്ട് അവതാരമായിട്ട് പ്രവേശിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ഗർഭോദാശ വിഷ്ണു നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. പിന്നീട് ഗർഭോദാശ വിഷ്ണു സ്വന്തം വിയർപ്പിനാൽ അർദ്ധപ്രപഞ്ചത്തിന്, അപ്പൊ ഗർഭോദാശ വിഷ്ണു ഒരു പ്രപഞ്ചത്തിൽ കയറുന്നു. ആ പ്രപഞ്ചത്തില് എന്താ സംഭവിക്കണം, സ്വന്തം വിയർപ്പിനാൽ ഗർഭോദാശ വിഷ്ണുവിന്റെ വിയർപ്പിനാൽ അത് പകുതി നിറയ്ക്കുന്നു. ഈ ജലത്തിൽ സ്വയം ശയിക്കുന്നു. അനന്തരം മധ്യത്തിന് നാഭ്യസരത്തിൽ നിന്ന് താമരത്തണ്ട് വളർന്ന് വരികയും ആ താമരത്തണ്ടിന് അഗ്രത്ത് വിടർന്ന താമരതകളിൽ പ്രപഞ്ചത്തിന്റെ രൂപരേഖയുടെ വിദഗ്ധ നിർമ്മാതാവ് ബ്രഹ്മദേവന് ജനനം സംഭവിക്കുകയും ചെയ്തു. അപ്പൊ സ്വന്തം ശരീരത്തിൽ നിന്നുള്ള സ്വന്തം ശരീരത്തിന് വേർപ്പിൽ നിന്ന് താമരത്തണ്ട് സ്വന്തം ശരീരത്തിൽ നിന്ന് വേർപ്പിൽ നിന്നാണ് ആ സമുദ്രം തന്നെ നിറയുന്നു എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ എന്നീ 3 ദേവന്മാരുടെ ഗർഭോദാശായ വിഷ്ണുവിന്റെ അവതാരങ്ങളാണ്. ഗർഭോദാശായ വിഷ്ണുവിന്റെ അവതാരങ്ങൾ തന്നെയാണ് ആര്, ഈ 3 വിഷ്ണുമാരും. ഈ ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ, അത് ഗർഭോദാശായ വിഷ്ണുവിന്റെ അവതാരങ്ങളായിട്ടാണ് പറയുന്നത്.
ഇതാണ് പിന്നെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നത്. വരാഹം, രാമൻ, നരസിംഹം, വാമനൻ തുടങ്ങിയ അവയിൽ ചില അവതാരങ്ങൾ അതിപ്രബലരും സുഖ്യവിധാനങ്ങളുമാകുന്നു. ഈ അവതാരങ്ങളെ ലീല അവതാരങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ അവതാരങ്ങളെ പറ്റി വീണ്ടും വർണ്ണിക്കുകയാണ്. അവതാരങ്ങൾ മത്സ്യം, കൂർമ്മം, വരാഹം, രാമൻ, നരസിംഹം, വാമനൻ തുടങ്ങിയ അവതാരങ്ങൾ അതിപ്രബലരും. അപ്പൊ എന്താണ് പലതരം അവതാരങ്ങളെ പറ്റി പറയാൻ ലീലാവതാരങ്ങളെ പറ്റി പറയാണ്. ലീലാവതാരങ്ങളിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള അവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മം, വരാഹം, രാമൻ, നരസിംഹം. ഇതൊക്കെ എന്താണ് ലീലാവതാരങ്ങളാണ് പറയുന്നത്. അപ്പൊ ഗർഭദാശ വിഷ്ണു അതിൽ വരുന്നതാണ് ക്ഷീരോദാശ വിഷ്ണു. ക്ഷീരോദാശ വിഷ്ണുത്തിൽ വരുന്നതാണ് സത്വഗുണത്തിന്റെ ചുമതലക്കാരൻ, പരിപാലകൻ, പരമാത്മാവ്. ഇതൊക്കെ ക്ഷീരോദാശ വിഷ്ണുവാണ്. എല്ലാ അവതാരങ്ങളും അവനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് എല്ലാ അവതാരങ്ങളും, അതായത് ക്ഷീരോദാശ വിഷ്ണുവിൽ നിന്നാണ് പിന്നെ എല്ലാ അവതാരങ്ങളും ഉത്ഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ക്ഷീരോദാശ വിഷ്ണുവാണ് സത്വഗുണത്തിന്റെ ചുമതലക്കാരൻ, പരിപാലകൻ, പരമാത്മാവ്. അപ്പൊ നമ്മ എല്ലാത്തിന്റെയും അവതാരകൻ എന്ന് പറയുമ്പോൾ അവിടെ നിന്നാ വരുന്നത്? അത് ക്ഷീരോദാശ വിഷ്ണുവിൽ നിന്നാണ്. ബ്രഹ്മാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം രജഗുണമാണ്. രജഗുണമാണ് പിന്നെ സൃഷ്ടിയുടെ കർത്താവാണ്. സൃഷ്ടി ചെയ്യുന്നത് ബ്രഹ്മാവാണ്. ശിവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം തമോ ഗുണമുള്ളവനാണ്. തമോ ഗുണം ഉള്ളവനല്ല, തമോ ഗുണത്തിന്റെ അധിപൻ എന്നാണ് പറയുന്നത്. അപ്പൊ തമോ ഗുണത്തിന്റെ ചുമതലയുള്ള ആൾ അതാണ്. പിന്നെ അങ്ങനെയാണ് ശിവൻ. അങ്ങനെ മൂന്ന് ഗർഭോദാശ വിഷ്ണുവിന്റെ വരുന്നതാണ് ക്ഷീരോദാശ വിഷ്ണു. പിന്നെ വിഷ്ണു ഇത് വരുന്ന ഗർഭദാശ വിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങളാണ്. അല്ലെങ്കിൽ ബ്രഹ്മാവായാലും ശിവനായാലും ക്ഷീരോദാശ. ഈ ക്ഷീരോദാശ വിഷ്ണുവിനാണ് നമ്മളെ രീതിയിൽ വിഷ്ണു എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ പ്രപഞ്ച സംരക്ഷണം എന്നുള്ള വിഷ്ണുവിലേക്ക് വരുന്നത്. പിന്നെ ഇതിൽ തന്നെ വീണ്ടും പറയാണ് അവതാരങ്ങളെ പറ്റി ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. പുരുഷാവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണോദാശായ വിഷ്ണു, ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു. ലീലാവതാരങ്ങൾ എന്ന് പറയുമ്പോൾ മത്സ്യ, കൂർമ്മ, വരാഹം, രാമൻ, നരസിംഹം, വാമനൻ. ഇതൊക്കെ എന്താണ് ലീലാവതാരങ്ങളാണ്. യുഗാവതാരങ്ങൾ പറയുമ്പോൾ ഓരോ യുഗത്തിനും അവതാരങ്ങളുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണത് യുഗാവതാരം. അതിൽ സത്യുഗത്തിൽ, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ യുഗാവതാരങ്ങളുണ്ട്. ഓരോ യുഗത്തിനും കളറുകളുണ്ട്. സത്യുഗത്തില് ഭഗവാന്റെ കളറ് വെളുപ്പാണ്, ത്രേതായുഗത്തിൽ ചുവപ്പാണ്, ദ്വാപരയുഗത്തിൽ കറുപ്പ്, കലിയുഗത്തിൽ മഞ്ഞ. അതായത് ചൈതന്യ മഹാപ്രഭു അല്ലെ സ്വർണ്ണ നിറത്തിൽ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് കലിയുഗത്തിനെ പറ്റി പറഞ്ഞത്. പിന്നെ ഗുണാവതാരത്തിൽ വരുന്നതാണ് ബ്രഹ്മാവ്, വിഷ്ണു, അത് ഗർഭദാശ വിഷ്ണു എന്ന് വരുന്നതാണ്. പിന്നെ മന്വന്തരങ്ങൾ, ഓരോ 14 മന്വന്തരങ്ങൾ ഉണ്ടെന്ന് അറിയാം. ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ആ അവതാരത്തിനാണ് മന്വന്തര അവതാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സ്വയംഭൂ മനുവിന്റെ അവതാരം, സരോജിഷ മനു, വൈവിശ്യത മനു, ഇതിലൊക്കെ ഓരോ സമയത്തും ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. അതാണ് മന്വന്തര അവതാരങ്ങൾ പറയുന്നത്. ശക്തിവേശ അവതാരങ്ങൾ, ഭഗവാന്റെ ശക്തി, കുമാരൻ, നാരദൻ, പൃഥു ഒക്കെ ശക്തിവേശ അവതാരങ്ങൾ. അപ്പൊ അവതാരങ്ങളെ തന്നെ പല രീതിയിൽ തിരിച്ചിരിക്കുകയാണ്. പുരുഷാവതാരം, ലീലാവതാരം, യുഗാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം, ശക്തിവേശാവതാരം. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഇത്രയല്ലേ ഉള്ളൂ? ഡിവൈഡ് ചെയ്യുമ്പോ എല്ലാം വിട്ടുപോയിട്ടുണ്ടോ? ഒരെണ്ണം കുറഞ്ഞ പോലെ തോന്നുന്നു. പുരുഷാവതാരം, ശക്തി ആവേശാവതാരം, ശക്തി ആവേശാവതാരം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് വേറെ എത്രയല്ലേ ഉള്ളൂ? 1, 2, 3, 4, 5, 6. ശരി, 6 സെക്ഷൻ ഉണ്ട് അവതാരത്തില്. ഒന്ന് പുരുഷാവതാരങ്ങള്, ലീലാവതാരങ്ങള്, പിന്നെ യുഗാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം, ശക്തിയാവേശാവതാരം. 6 ടൈപ്പ്. പിന്നെ ഇതില് പറയുന്നതാണ്, ഇതിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകൾ എന്ന് പറയുന്നത്, അതായത് ചൈതന്യ മഹാപ്രഭുവിനെ കണക്ട് ചെയ്യാണ് ഈ ഇതില് ചൈതന്യ മഹാപ്രഭു ഒക്ടോബർ നവംബർ മാസങ്ങളില് ചൈതന്യ മഹാപ്രഭു രാസയാത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ചെയ്യാറുണ്ട്. അതായത് രാസലീലിനോട് ബന്ധപ്പെട്ടിട്ട് ചൈതന്യ മഹാപ്രഭു അതിനെ ഗ്ലോറിഫൈ ചെയ്യണ കാര്യങ്ങൾ അതാണ് ഇതിൽ പറഞ്ഞത്. ആ സമയത്താണ് അത് നടക്കുന്നത്. ഹരകൃഷ്ണ മന്ത്രം ജപിക്കലും. അപ്പൊ അതിനോട് സംബന്ധിച്ചാണ് നമ്മളെ രാസയാത്രയ്ക്ക് നമ്മൾ പങ്കെടുക്കാറുള്ളത്. അതാണ് ഇതിൽ പറയുന്നത്. ഭഗവാന്റെ അവതാരങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ ഇത് മിസ്സായി പോകുന്നുണ്ട്. ഞാനിത് നോക്കിയിട്ട് പറഞ്ഞു പോവാം.
അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ പറഞ്ഞു, പലതരം അവതാരങ്ങളുണ്ട്. മത്സ്യം കുറവ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ശിവനെ പറ്റി പറയുമ്പോൾ ശിവൻ സാധാരണ ജീവസത്തയല്ല. നമ്മളെപ്പോഴും ചിന്തിക്കുക ബ്രഹ്മാവ് പോലെയാണ് ശിവൻ. അല്ല, ബ്രഹ്മാവ് പോലെയല്ല. ബ്രഹ്മാവ് ജീവസത്തയാണ്, പക്ഷെ ശിവൻ ജീവസത്തയല്ല. ശിവൻ എന്നത് സാധാരണ ജീവസത്തയല്ല. ഭഗവാന്റെ പൂർണ്ണ അംശമാണ് അദ്ദേഹം. എന്നാൽ ഭൗതിക പ്രകൃതിയുമായി ശിവൻ നേരിട്ട് ബന്ധമുള്ളതാകെ അത്രേ ഉള്ളൂ ഭഗവാൻ ശിവന്റെ. ശിവൻ സാധാരണ ജീവസത്തയല്ല. പാലും തൈരും തമ്മിൽ അന്തരമുണ്ട്. അപ്പൊ അതും പാലും തൈരും പോലെയാണ്. സത്യത്തിൽ പാലിന്റെ അംശമാണ് തൈര് എന്ന് പറയാം. പല പാലും തൈരും എന്നത് പറഞ്ഞ പോലെയാണ് വിഷ്ണു അല്ലെങ്കിൽ ഭഗവാനും ശിവനും തമ്മിലുള്ള ബന്ധം എന്ന് പറയാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കണക്കുകൾ നമുക്കറിയാം. എന്താ പറയുന്നത്, കൽപ്പത്തിനെ പറ്റിയുള്ള കാൽക്കുലേഷൻ നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ്. ആ കാര്യം അതില് പറയുന്നുണ്ട്. ഒരു കൽപ്പം എന്ന് പറഞ്ഞ. പിന്നെ നമുക്ക് യുഗങ്ങളെ പറ്റി പറഞ്ഞ് 4 തരം യുഗങ്ങൾ, അതൊക്കെ നമുക്കറിയാം. സത്യയുഗം, ത്രേതായുഗം, താപരയുഗം, കലിയുഗം. അങ്ങനെ 4 യുഗങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ബേസിൽ കാൽക്കുലേഷൻസ് ഒന്നും അത് ഇവൻ ഭക്തിശാസ്ത്രത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ ഭഗവാനെ പറ്റി പറഞ്ഞത്, ഭഗവാന്റെ 2 തരം അവതാരം ജനറൽ ആയിട്ട് പറഞ്ഞ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് തന്നെ പ്രത്യക്ഷമായതോ പരോക്ഷമായതോ. 2 തരം. പരോക്ഷമായ അധികാരം അതിന്റെ വിഭൂതികൾ എന്ന് പറയും. പ്രത്യക്ഷമായിട്ടുള്ള അവതാരങ്ങളുണ്ട്, പരോക്ഷമായിട്ടുള്ള അവതാരം. ജനറൽ ആയിട്ട് അവതാരങ്ങളെ തന്നെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ഇനി സൃഷ്ടിയുടെ സ്റ്റാർട്ട് ചെയ്യാണ്. സൃഷ്ടിയുടെ അതായത് അവതാരങ്ങളെ പറ്റി ശ്ലോകങ്ങൾ തുടങ്ങാണ്. 6ാമത്തെ ശ്ലോകം പറയുന്നത്, സ ഏവ ബ്രഹ്മദം ദേവ കൗമാരം സ്വഗമാശ്രിത ചാചരം ദുശ്ചരം അഖണ്ഡിതം സ ഏവ ബ്രഹ്മദം ദേവ കൗമാരം സർഗമാശ്രിത ചചാര ദുശ്ചിരം ബ്രഹ്മചര്യഖണ്ഡിതം. വിവർത്തനം പറയുന്നത്, സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവൻ 4 കുമാരന്മാർ ഉണ്ടായിരുന്നു. അഖണ്ഡിതമായ ബ്രഹ്മചര്യ വൃത്തത്തിൽ ഉറച്ചു നിന്നവ. അവർ നിരവധി സത്യസാക്ഷാത്കാരത്തിന് കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചു. അപ്പൊ 4 കുമാരന്മാരെ പറ്റി ആദ്യം തുടങ്ങാണ്. അപ്പൊ അവരെ പ്രത്യേകതകളെ പറ്റി പറയാണ്. അവരെന്താണ്? അവർ ശിക്ഷണപരമായി കഠിന ബ്രഹ്മവൃത്തം അനുഷ്ഠിച്ചുകൊണ്ട് അവർ ബ്രഹ്മസാക്ഷാത്കാര പ്രക്രിയ അഭ്യസിച്ചു. ഈ അധികാരപ്പെടുത്തിയിട്ടുള്ള അവതാരങ്ങളാണ്. ഇവരെ പ്രത്യേകത 4 കുമാരന്മാരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ബ്രഹ്മചര്യം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അവതരിച്ച് കാണിച്ചു തന്നവരാണ്. എന്താണ് ബ്രഹ്മചര്യം എന്ന് കാണിച്ചു തന്നവരാണ് ഈ 4 കുമാരന്മാർ എന്ന് പറയാണ്. അത്രയും ഫോളോ ചെയ്യാന്ന് പറയില്ല, അതാണ്. അടുത്ത ശ്ലോകം, തുദീയം തൂഭാവയസ്യ രസാതലാഗതം മഹി ഉദരശ്യന്നുപാദത്തെ യജ്ഞേസ സൗകര്യം ബഭൂ. അതിൽ പറയുന്നത്, 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സർവയജ്ഞങ്ങളുടെയും പരമഭോക്താവായ ഭഗവാൻ വരാഹാവതാരം 2ാം അവതാരം സ്വീകരിച്ച് ഭൂമിയിൽ ക്ഷേമാർത്ഥം ഭൂമിയെ പ്രപഞ്ചത്തിന്റെ അധോലോക രസാതലത്തിൽ നിന്നും ഉയർത്തി. അപ്പൊ ഭഗവാന്റെ ഈ അവതാരത്തിൽ നമുക്കറിയാം, വരാഹ അവതാരത്തെ പറ്റിയാണ് പറയുന്നത്. വരാഹ അവതാരം എന്താ ചെയ്തെന്ന് പറയാണ്, ഭൂമിയെ പ്രപഞ്ചത്തിന്റെ രസാതലത്തിൽ നിന്ന് ഉയർത്തി എന്ന് പറയാണ് ഈ ശ്ലോകം. അപ്പൊ അതിനെപ്പറ്റി പറയാണ്, എന്താണ് വരാഹമൂർത്തി അല്ലെങ്കിൽ വരാഹം എടുക്കാൻ ഭഗവാൻ എന്തുകൊണ്ട് വരാഹമൂർത്തിയായി എന്നത് പറ്റിയാണ് ഭാഗവതത്തിൽ പ്രഭാസ്വാമി അത് വിശദീകരിക്കുന്നത്. അതിൽ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷന് ഓരോ അവതാരവും നിർവഹിച്ച ശേഷവും കർമ്മം വിശദീകരിച്ചിരിക്കുന്നു. അശുദ്ധ വിഷയങ്ങളുടെ അതിശക്ത തലങ്ങളിൽ നിന്നും പൃഥ്വിയെ വീണ്ടെടുക്കാൻ പരമദിവ്യോത്തമ പുരുഷന് അവതാരം എടുക്കേണ്ടി വരുന്നു. അപ്പൊ ഏറ്റവും താഴ്ന്ന നിലയിലുള്ള കിടക്കുന്ന ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ടി ആ നിലയിൽ തന്നെ ഭഗവാൻ താഴാണ് ചെയ്യുന്നത്. അതാണ് വരാഹമൂർത്തിയുടെ പ്രത്യേകത. വരാഹമൂർത്തി അതിൽ പന്നിക്കുള്ള പ്രത്യേകത അല്ലേ. അപ്പൊ വരാഹമൂർത്തി ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന് എടുക്കാണ് ഏത് ഭൂമിയെ സംരക്ഷിക്കുന്നത്. അപ്പൊ വേറെ പറഞ്ഞു കഴിഞ്ഞാൽ, അശുദ്ധ സ്ഥലത്ത് ഭൂമി ഒളിപ്പിച്ച അസുരന്മാർക്ക് കാട്ടിക്കൊടുത്ത് പരമപുരുഷന് അസാധ്യമായിട്ട് ഒന്നുമില്ല. എത്ര അശുദ്ധമായിട്ടുള്ള സ്ഥലത്താണെങ്കിലും ഭഗവാൻ എത്തിയിരിക്കും. അത് അസുരന്മാർക്ക് കാണിച്ചു കൊടുക്കണം. എത്ര അശുദ്ധമായ സ്ഥലത്ത് കൊണ്ട് എന്ത് ചെയ്താലും ഭഗവാൻ അവിടെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു അവതാരമാണ്. അതിൽ നിന്ന് ഭഗവാൻ അത് സംരക്ഷിക്കും. ഏതാണ് ഉചിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കുന്ന അവതാരമാണ് വരാഹ അവതാരം.
അതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് എട്ടാമത്തെ അവതാരത്തിലും പറ്റി എട്ടാമത്തെ ശ്ലോകത്തിൽ പറയാണ് തൃതീയമൃഷ്ടി സർഗം വേദൈവർ വർഷിതോമുപേദസ്സ തത്രം സാസ്തമാഷ്ട നൈഷ്കർമ്മം കർമ്മണായതഃ. ഋഷിമാരുടെ സഹസ്രവർഷത്തിൽ ദേവന്മാരിൽ ശ്രേഷ്ഠ ഋഷിമാരായ ദേവർഷി നാരദന്റെ രൂപത്തിൽ ഭഗവാന്റെ മൂന്നാമത്തെ അവതാരം എടുത്തു. ഭക്തിയുത സേവനത്തെയും നൈഷ്ഠിക കർമ്മത്തെയും വിശദീകരിക്കുന്ന വേദതന്ത്രങ്ങളെ അദ്ദേഹം സംഭരിച്ചു. ഇനി ആരെ പറഞ്ഞു? നാരദ മഹർഷിനെ പറ്റിയുള്ള നാരദ മഹർഷിയുടെ അവതാരത്തെ പറ്റി ഭഗവാൻ എന്നൊരു ശ്രേഷ്ഠ ഋഷി ദേവർഷി രൂപത്തില് അവതാരം എടുക്കണ്. അപ്പൊ അത് നൈഷ്കർമ്മത്തെ, അപ്പൊ അതായത് ഒന്നും പ്രതീക്ഷിക്കാതെ, നാരദമുനിയുടെ പ്രത്യേകത പരമഭക്തനാണ്, ഒന്നും പ്രതീക്ഷയില്ല. നൈഷ്കർമ്മ്യം എന്താണെന്ന് ശരിക്കും പറഞ്ഞു തരാണ് ആര്? ദേവർഷിയിലൂടെ, അതായത് നാരദമുനിയിലൂടെ പറഞ്ഞു തരാണ് നമുക്ക് എന്താണ് നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞ ആ കാര്യം എന്താണെന്ന് നാരദ മഹർഷി നമുക്ക് കാണിച്ചു തരാണ്. അതാണ് ആ അവതാരത്തിന്റെ ഉദ്ദേശം എന്ന് പറയാണ്. ഭഗവത്ഗീത സേവനത്തെ പ്രതിപാദിക്കുന്ന വിസാവും ശ്രീ നാരദ മഹർഷിയാകുന്നു. അപ്പൊ നാരദ പഞ്ചരാത്രം നമ്മളിപ്പോ ശരിക്കും നമ്മൾ ജനറലായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം നാരദ പഞ്ചരാത്രം എന്ന് പറയും. അപ്പൊ അതിലാണ് വരുന്നത് നൈഷ്കർമ്മം, അതായത് പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ എങ്ങനെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്, ഭഗവാൻ എങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത് എന്ന് വിശദീകരിക്കുന്നതാണ് നാരദ പഞ്ചരാത്രം. അതിന്റെ കർത്താവ് നാരദ മഹർഷി ആകുന്നു. കർമ്മബല ബന്ധനങ്ങളിൽ നിന്ന് മോചനം പ്രാപ്തമാക്കാൻ ലൈംഗിക നാരദ പഞ്ചരാത്രം പരിശീലിപ്പിക്കണം. അപ്പൊ നാരദ ബന്ധനങ്ങളിലുള്ളവരെ അതിൽ നിന്ന് ഉദ്ധരിക്കാൻ വേണ്ടി നാരദ പഞ്ചരാത്രം പരിശീലിപ്പിക്കും. അതിന്റെ കർത്താവാണ് ആര്? നാരദ മഹർഷി. അപ്പൊ നാരദ മഹർഷി ശരിക്കും നൈഷ്കർമ്മ്യം എന്താണെന്ന് വിശദീകരിക്കാൻ വേണ്ടി ഭഗവാൻ അവതരിച്ച അവതാരമാണ് ഏത്? നാരദ മഹർഷി. ശ്രീമദ് ഭാഗവത്തിൽ ഓരോ സ്കന്ധത്തിലും നാരദ മുനിയുടെ വിവരം കാണും. ഓരോ സ്കന്ധത്തിൽ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് നാരദ മഹർഷിക്ക്. നൈഷ്കർമ്മത്തിനും ഭക്തി ഉപാസനയിൽ അത്ര ഇമ്പോർട്ടൻസ് ഉള്ളതാണ് നാരദ മഹർഷി. ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് നൈഷ്കർമ്മ കർമ്മം. ഭഗവാനക്ക് മാത്രം കർമ്മം ചെയ്യാം. അത് എല്ലാ സ്കന്ധത്തിലും പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്കന്ധവും പറയുന്നത് അത് തന്നെയാണ്. നാരദ പഞ്ചരാത്രം കാർമ്മികൾ ഭക്തിയുത സേവനം ഏറ്റെടുക്കുന്നതിനായി ശ്രീ നാരദ മുനിയുടെ പ്രദർശനം. ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദ് മഹാരാജാവ്, പ്രജേദസ്, പ്രാചീന മഹർഷി രാജാവ്, ചിത്രകേതു രാജാവ്, മഹാരാജ യുധിഷ്ഠിർ എന്നിവരോട് ഉൾപ്പെടെ നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ ശ്രീ നാരദ മുനി മാറ്റിമറിച്ചു. അപ്പൊ ഒരു ഉയർന്ന ഭക്തന് ആരെയും മാറ്റിമറിയുടെ അവതാരത്തിലൂടെ ആനന്ദത്തിന്റെ ഉണ്മ എപ്രകാരമാണെന്ന് അനുഭവ സിദ്ധമാക്കുന്നതെന്ന് ഈ മൂഢമായ ഭൗതികവാദികൾക്ക് ശ്രീ നാരദൻ അറിവ് നൽകുന്നു. അപ്പൊ സത്യമായ ആനന്ദം എന്താണെന്ന് സാധാരണക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ്. ലോകത്തിന്റെ രോഗസ്ഥമായ വ്യക്തികൾക്ക് ആത്മീയ സ്വാതന്ത്ര്യ അവസ്ഥയിൽ എത്തിച്ചേരാനാവശ്യമായ മാർഗനിർദ്ദേശവും അദ്ദേഹം നൽകുന്നു. ഇതര പാലുൽപ്പ പദാർത്ഥ ഉപയോഗത്തിലൂടെ ഉണ്ടാകുന്ന അജീർണത്തിന്റെ പ്രതിവിധിയായി സംസ്കരിച്ച മറ്റൊരു പാൽ ആകയാൽ രോഗഹേതുവും രോഗപരിഹാരവും ഒന്ന് തന്നെയാകാം. എന്നാൽ അതിനെ നാരദനെ പോലുള്ള വിദഗ്ധനായ ഒരു ചികിത്സകനെ കൊണ്ട് വേണം ചികിത്സിപ്പിക്കാൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള പ്രശ്നങ്ങൾ ഭൗതികത കൊണ്ട് തന്നെ മാറ്റം വരുത്താം എന്ന് നാരദ മഹർഷി കാണിച്ചു തരാണ്. അതായത് അതാണ് പാലും ഉൽപ്പന്നത്തിന്റെ കഥകൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു പാലുൽപ്പത്തിന്, അതായത് ഇതുകൊണ്ട് വേറൊരു അസുഖം മാറ്റാമെന്ന് പറയുന്ന പോലെ തന്നെ. അപ്പൊ അത് അറിവുള്ള വ്യക്തി ആയിരിക്കണം അത് ചെയ്യേണ്ടത്. അതാണ് അങ്ങനത്തെ ഭക്തരെ കൊണ്ട് നമുക്ക് എന്താണ് അത് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു തരാണ്. നമ്മുടെ അസുഖം ഭക്തന്മാർക്കോട് പറഞ്ഞ് അത് മാറ്റിയെടുക്കാം. അത് നാരദ മഹർഷി ഒരു ഭക്തന് മാത്രം അത് ചെയ്യാൻ കഴിയുള്ളൂ എന്നും കൂടി നമ്മളോട് പറഞ്ഞത്. ആ ഭക്തൻ എന്താണ്, അങ്ങനത്തെ ഒരു ഭക്തൻ എന്തായിരിക്കണം? അത് നാരദ മഹർഷിനെ പോലെ ആയിരിക്കണം. അത് നൈഷ്കർമ്മ്യം എന്താണെന്ന് നാരദ മഹർഷിയുടെ അവതാരത്തിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നതാണ് ഈ നാരദ മഹർഷി അവതാരം. അടുത്ത ശ്ലോകം. തുരോ ധർമ്മകലാ സർഗേ നരനാരായണ ഋഷി ദൂര ആത്മോപശമബദ്ധം കരോ ദുശ്ചരം തപഹാം. നാലാമത്തെ അവതാരത്തിൽ ഭഗവാൻ ധർമ്മരാജാവിന്റെ ഇരട്ട പുത്രരായി
നരനും നാരായണനുമായി അവതാരമെടുത്തു. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ കഠിനവും അനുകരണാർഹവുമായ തപസ്സുകൾ അനുഷ്ഠിച്ചു. ഈ അവതാരത്തിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാവുന്നതുപോലെ തപശ്ചര്യ, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാണ്. ഏത് ഇതില് ഈ അവതാരത്തിൽ നരനാരായണായിട്ടുള്ള അവതാരത്തില് ഭഗവാൻ തപശ്ചര്യയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്രിമുനിയുടെ പത്നിയായ അനസൂയ, വിഷ്ണു ഭഗവാൻ, ബ്രഹ്മദേവൻ, മഹാദേവൻ എന്നിവരുടെ ഭാഗ്യ പ്രാതിനിധ്യങ്ങളായ സോമൻ, ദത്താത്രേയൻ, ദുർവാസാവ് എന്നീ അതിപ്രസക്തരായ 3 പുത്രന്മാർക്ക് ജന്മം നൽകി. ഓക്കെ, ഇത് 11ആയി, സോറി, ഇത് കട്ടായി പോയിട്ടുണ്ട്. ഇതിന് തന്നെ പറയാം. അപ്പോ ഇതില് പറയണത് ധർമ്മരാജന്റെ പുത്രനായിട്ടാണ് നാരായണൻ ജന്മമെടുക്കുന്നത്. അപ്പൊ അവിടെ തപസ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ തപസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ എന്താണ് തപസ് എങ്ങനെ ചെയ്യേണ്ടത്, അനുഷ്ഠാനങ്ങൾ അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നരനാരായണന് കൂടെ ഭഗവാൻ കാണിച്ചു തരാണ് ചെയ്യുന്നത്. ഒഴിച്ചുവിടാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ബദ്ധാത്മാക്കളെ ഭഗവദ്ധാമത്തിലേക്ക് മടക്കി വിളിക്കാനായി അദ്ദേഹം സൽപുത്രരെ പ്രതിനിധികളെ അയക്കുകയും ചെയ്തു. ഹിമാലയത്തിന്റെ പർവ്വതനിരകളെ ബദരി നാരായണൻ ഇപ്പോഴും ജനങ്ങൾ ആരാധിക്കും. നമുക്കറിയാം ബദ്രിനാഥ് ആശ്രമം. അപ്പൊ ഇപ്പോഴും ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ എന്ന് പറയുമ്പോൾ എന്താണ്, ഇന്ദ്രിയ നിയന്ത്രണത്തിന് കഠിനവും അനുകരണാർഹവുമായ തപസ്സുകൾ അനുഷ്ഠിക്കുകയാണ്. അതാണ് പ്രത്യേകത. അപ്പൊ ഋഷഭരാജൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പുത്രന്മാരോടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന്. അപ്പൊ എന്താണ്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താണെന്ന് വളരെ വിശദമായിട്ട് കൊടുക്കണ കാര്യങ്ങളാണ് ആര് ചെയ്യുന്നത്, നരനാരായണ ചെയ്യുന്നത്. ആ അനുഷ്ഠാനങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠാനത്തില് നമ്മൾ നിലനിൽക്കേണ്ടത് എന്ന് പഠിപ്പിക്കണാണ് ആ അവതാരമാണ് എന്ത്, നരനാരായണന്റെ അവതാരം. രേഷ്ണ, ഇങ്ങനത്തെ എല്ലാത്തിനും സംശയങ്ങളുണ്ടോ രേഷ്ണ? ഉത്തരം പറഞ്ഞതില് രേഷ്ണ ക്ലിയർ ആണോ? ഇതില് ഒന്നുകൂടെ ഞാൻ സമ്മതി പോലെ പറയാം. നമ്മള് ഭഗവാന്റെ അവതാരക്രമത്തെ പറ്റി പറയാണ്. നമ്മളെ പുരുഷാവതാരത്തിൽ പറയാണ്. അതില് ആ പുരുഷാവതാരത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ലോക സൃഷ്ടിക്കായി 16 പ്രാഥമിക തത്വങ്ങൾ സൃഷ്ടിക്കുക. അതാണ് ചെയ്യുന്നത്. അപ്പൊ സൃഷ്ടി ആരംഭത്തിൽ വിശ്വരൂപമായ പുരുഷാവതാരത്തെ സ്വയം വിസ്തരിച്ചു ഭഗവാൻ. അതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ലോക സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള 16 തത്വങ്ങളെ സൃഷ്ടിക്കുകയാണ് പ്രഥമ അവതാരത്തിന്റെ ലക്ഷ്യം. പിന്നെയാണ് ശരിക്കും തുടങ്ങുന്നത് അവതാരങ്ങൾ. മറ്റേത് പുരുഷാവതാരങ്ങളിൽ സെക്ഷനിലേക്ക് പോയി, പിന്നെ പുരുഷാവതാരങ്ങളിൽ നിന്നാണ് പിന്നെ അവതാരങ്ങൾ തുടങ്ങുന്നത് തന്നെ. അതിന് ഗർഭോദാശായ വിഷ്ണുവിന്റെ നിന്നോടന്ന് സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ 1-ാം അധികാരം പെടുത്തിയത്, അതായത് കുമാരന്മാരെ കാര്യമാണ് ആദ്യം വരുന്നത്. അപ്പൊ കുമാരന്മാര് എന്ന് പറയുന്നത് അത് ബ്രഹ്മദേവൻ തന്നെയാണ്. പിതാവും മാതാവും ഒക്കെ ബ്രഹ്മദേവനാണ്. അപ്പൊ സത്യസാക്ഷാത്കാരത്തിന് ആദ്യം രൂപമില്ലാത്ത അവസ്ഥ, നിരാകാരം. പിന്നെ നമുക്കറിയാം കഥ. അഖിണ്ഡതമായ ബ്രഹ്മചര്യ വൃത്തത്തിൽ ഉറച്ചു നിന്നു. ബ്രഹ്മചര്യ വൃത്തമാണ് ആ അവതാരത്തിൽ കൂടെ ഭഗവാൻ കാണിച്ചു തരുന്നത്. 2-ാമത്തെ അവതാരം വരാഹം. അതെന്താണ്, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനിൽ നിന്നാണ് വരുന്നത്, ഡയറക്റ്റ് വരുന്നതാണത്. അതും ഭൂമിയെ രസാതലത്തിൽ നിന്ന് ഉയർത്തി, അല്ലെ? ഏറ്റവും താഴ്ന്ന അസുരന്മാരെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഭൂമി. അതായത് അശുദ്ധമായിട്ടുള്ള സ്ഥലത്തിൽ നിന്ന് കൊണ്ടുവരാൻ ഭഗവാൻ വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭൂമിയുടെ ക്ഷേമാർത്ഥം പന്നിയുടെ രൂപം സ്വീകരിച്ചു. തൃതീയം നാരദ മഹർഷിയുടെ
കാര്യം പറയാണ്. അതാണ് ദേവന്മാരുടെ മധ്യയുള്ള ഋഷി. ഭക്തി സേവനത്തെയും നൈഷ്കർമ്മത്തെയും വിവരിക്കുന്ന വേദതത്വങ്ങൾ ശേഖരിക്കുക. നാരദ പഞ്ചദാർത്ഥത്തിന്റെ കർത്താവ്. ഇതാണ് ആര്? നാരദ മഹർഷിനെ പറ്റി പറയുന്നത്. പിന്നെ നരനാരായണന്മാർ പറയുമ്പോ ധർമ്മരാജാവിന്റെയും മൂർത്തിയുടെയും പുത്രന്മാർ രണ്ടുപേരുണ്ട്. അപ്പൊ എന്താണ്? ധർമ്മരാജാവിന്റെയും മൂർത്തി, അങ്ങനെ പത്നി എന്ന് പറഞ്ഞ മൂർത്തി, ധർമ്മരാജാവിന്റെ മൂർത്തിയുടെ പുത്രന്മാരാണ്. തപസ്, അനുഷ്ഠാനങ്ങൾ, അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് നരനാരായണത്തിന്റെ അവതാരങ്ങളിൽ കൂടെ നമുക്ക് കാണിച്ചു തന്നു. അപ്പൊ ഇരട്ടപുത്രന്മാരെ അവതരിച്ച് മാതൃകപരമായ തപസ് അനുഷ്ഠിച്ചു. ഹരേ കൃഷ്ണ. ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ എന്ന് പറഞ്ഞ ക്ലാസ്? ക്ലിയർ ആണോ ബാബു? ക്ലിയർ ആണ് പ്രഭു. ക്ലിയർ ആണ് അല്ലേ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല. ശരി, അപ്പൊ നമുക്ക് നിർത്താം. ഇനി അടുത്ത ആഴ്ച, ഒരാഴ്ചയിലല്ലേ ഉള്ളൂ ക്ലാസ്? ആഴ്ചയിൽ ഒരു ക്ലാസ് അല്ലേ ഉള്ളൂ? ഒരു ക്ലാസ് ബുധനാഴ്ച മാത്രം. ബുധനാഴ്ച മാത്രമേ അല്ലേ ഉള്ളൂ? ഹരേഷ്. ചിലപ്പോൾ അടുത്ത ആഴ്ച മാത്രമേ എത്തായിരിക്കും, കുഴപ്പമുണ്ടാവില്ല. ശരി, അപ്പൊ നമുക്ക് നിർത്താം. വാഞ്ചകൽപത രൂപച്ച കൃപസിന്ധ്യാപച്ച പതിനാഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമഃ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഉപവാദിക്ക് ഗുരുദേവ്ക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി, അപ്പൊ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.